എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് അഷ്ടമുടി കായലിൻ്റെ തീരത്താണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു കഥയാണ്. ഞാൻ വായിച്ചിട്ടുള്ളതാണ്. ഒരു യുവാവ്, അദ്ദേഹം കരിയറായിട്ടും അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫായിട്ടും ഫിനാൻഷ്യലി ഒക്കെ വളരെ സക്സസ് ആയി നിൽക്കുന്ന ഒരു യുവാവാണ്. പക്ഷേ അദ്ദേഹത്തിന് ജീവിതത്തിൽ എന്തോ മിസ്സിങ് ആണ്. ആളെപ്പോഴും നോക്കുമ്പോൾ ആൾക്കൊരു ഉന്മേഷം തോന്നുന്നില്ല, ഒരു സന്തോഷം തോന്നുന്നില്ല, എന്തോ ഒരു വല്ലാത്തൊരു മിസ്സിങ് ആൾക്ക് ഫീൽ ചെയ്യാണ്. അപ്പോൾ ആൾ വിചാരിച്ചു, ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു സ്ട്രെസ്സില്ല, ഒന്നുമില്ല, പക്ഷേ എന്നാൽ പോലും എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നാൾ ചിന്തിച്ചു. ആൾക്ക് ഇതിനൊരു പരിഹാരം കാണാനായിട്ട് ആൾ പോവുകയാണ്. ആ പോണ സമയത്ത് ആൾ ഒരു ഗുരുവിനെ കാണുമ്പോൾ ആൾ പറയുകയാണ്, എനിക്ക് ജീവിതത്തിൽ എല്ലാം ഉണ്ട്, പക്ഷേ എനിക്ക് സന്തോഷം മാത്രം, ഒരു ഉന്മേഷം എണീക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. ആ സമയത്ത് ആ ഗുരു ഉപദേശിക്കുന്ന ഒരു കാര്യം, നാളെ മുതൽ നിങ്ങൾ അതിരാവിലെ എണീക്കുക, രാവിലെ എണീറ്റ് പ്രകൃതിയിലേക്കൊന്ന് നോക്കുക, പക്ഷികളുടെ കളകളാരവും ഒന്ന് കേൾക്കുക, സൂര്യനെ ഒക്കെ ഒന്ന് നോക്കുക എന്നുള്ളതാണ്. സിമ്പിളായിട്ടുള്ളൊരു ഉപദേശമാണ് ആൾ കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കിത് കേട്ടപ്പോൾ ഇതെന്താ ഇങ്ങനെ എന്ന് ആൾക്ക് തോന്നി, ആ യുവാവിന് തോന്നി. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഉപദേശം ആൾക്ക് തന്നതെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. എന്തായാലും ആൾ അനുസരിക്കാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ ആൾ എണീക്കണേക്കാൾ 1 മണിക്കൂർ മുമ്പ് ആൾ നേരത്തെ എണീറ്റു. അതിനുശേഷം അദ്ദേഹം പുറത്തേക്ക് കിടക്കുകയാണ്. വീടിൻ്റെ തൊട്ട് പുറത്തേക്ക് കിടക്കുമ്പോൾ ആൾക്ക് ഒരു പുതിയ ഒരു ലോകം തന്നെയാണ് കാണാൻ സാധിച്ചത്. പക്ഷികളുടെ ചെറിയ ചെറിയ കളകളാരവം, പൂക്കൾ, സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു കാഴ്ച, ഇതൊക്കെ ആൾ കണ്ടപ്പോൾ ആളുടെ മനസ്സിനുണ്ടായ ഒരു സന്തോഷം ഒരു വേറെ ലെവൽ തന്നെയായിരുന്നു. അന്ന് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്കൊക്കെ വളരെ പ്രത്യേകതയും ആൾക്ക് തോന്നി. എന്തെന്നില്ലാത്തൊരു ഉന്മേഷം, ഒരു സന്തോഷം എല്ലാം അദ്ദേഹത്തിന് ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, ഇത് കൊള്ളാലോ, ഞാനൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഞാൻ 1 മണിക്കൂർ മുമ്പ് എണീറ്റതിന് ശേഷം ഞാനൊന്ന് പ്രകൃതിയിലേക്കൊന്ന് നോക്കി. ഇങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറേ പോസിറ്റീവ് കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊന്നും മനസ്സിലായില്ലെങ്കിലും ആളത് തുടർന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നേച്ചർ എന്ന് പറയുന്നത്, നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് വെറുതെ അല്ല, നമ്മുടെ ഒരുപാട് സന്തോഷങ്ങൾക്ക് കാരണമാണ് ഈ ഒരു പ്രകൃതി. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾക്ക് പിന്നാലെ ഓടുമ്പോൾ കുഞ്ഞു സന്തോഷങ്ങൾ ഇപ്പുറത്തുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും കണക്ട് ടു ദ നേച്ചർ എന്ന് പറയുന്നത് നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രകൃതിയായിട്ട് ഈയിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് IT ഫീൽഡ് അല്ലെങ്കിൽ സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന ഒരുപാട് ഫീൽഡ്സുള്ള മേഖലകളാണ്. ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ നമ്മളൊന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് ഇത്തരം കണക്ട് ടു ദ നേച്ചർ എന്ന് പറയുന്ന ഒരു ഫിനോമിന നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇത്തരം സ്ഥലങ്ങളൊക്കെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്, അല്ലേ? മൂന്നാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഫ്ലാറ്റ് ജീവിതം ഇതൊക്കെ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകാൻ, ഒരു റിലാക്സേഷൻ, ഒരു സൂത്ത്നെസ് ഒക്കെ നൽകാനായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം തന്നെ അതിലേക്ക് വേണ്ടി ഇറങ്ങുക തന്നെ വേണം. കണക്ട് ടു ദ നേച്ചർ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ഇതിനു വേണ്ടി നമ്മൾ ട്രിപ്പ് പോയൊന്നും വേണ്ട, നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന അവസരങ്ങൾ, ഇതൊന്നും നിങ്ങൾ പാഴാക്കരുത്. ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വീടിന് പുറത്തിറങ്ങുക, രാവിലെ എണീക്കുമ്പോൾ ഈ പ്രകൃതിയുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു റിലാക്സേഷൻ വളരെ വലുതാണ്. നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സോ എല്ലാവരും അവരെയും കൂട്ടുക, ഒരുമിച്ച് ജസ്റ്റ് ഒരു 15 മിനിറ്റ് 10 മിനിറ്റ് പ്രകൃതിയിലൊന്ന് നിൽക്കുക. കണക്ട് ടു ദ നേച്ചർ എന്നും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നോക്കുക. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഇത് നിങ്ങൾ പലരും ചെയ്യുന്നുണ്ടായിരിക്കും, എങ്കിലും ഇത് മറന്നു പോയൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ഭാഗമാക്കാൻ നോക്കുക, കണക്ട് ടു ദ നേച്ചർ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ദിസ് ഈസ് രോഷ്നി മേനോൻ സൈനിങ് ഓഫ്.